ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ. ഞാൻ നേഹ മരിയ മജു. തിരുസന്നിധിയിൽ സ്നേഹജ്വാലയായി അണയാത്ത കെടാവളക്കായി കത്തേരിയുന്ന വിശുദ്ധ എവപ്രാസിയമ്മയുടെ ജീവിതത്തിലേക്ക് ധ്യാനപൂർവ്വം സഞ്ചരിക്കാം. കേരളത്തിൽ തൃശൂർ ജില്ലയിൽ എലുവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും ഒമ്പത് മക്കളിൽ മൂത്തപുത്രയായി 1877 ഒക്ടോബർ 17 എവപ്രാസിയമ്മ ജനിച്ചു. 8 ദിവസം ശിശുവിന് ജ്ഞാനസ്നാനം നൽകപ്പെട്ടു. റോസ എന്നായിരുന്നു ജ്ഞാനസ്നാന നാമധേയം. പരിശുദ്ധ അമ്മയോടുള്ള അവളുടെ അമ്മയുടെ അഗാധമായ ഭക്തിയും വിശ്വാസവും കുഞ്ഞു റോസയിൽ വളരെയേറെ ചൈതന്യം ചെലുത്തിയിരുന്നു. 9 വയസ്സിൽ തന്നെ ഈശോയുടെ മണവാട്ടിയാകണമെന്നും ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വധിക്കണമെന്നും എവപ്രാസി അമ്മ തീരുമാനിച്ചു. പക്ഷേ പിതാവായ അന്തോണി ശക്തമായി എതിർത്തു നിന്നെങ്കിലും അനിയത്തിയുടെ പെട്ടെന്നുള്ള മരണവും റോസയുടെ ശക്തമായ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റാൻ കാരണമായി. അങ്ങനെ റോസ കൂനമാവിൽ ഉള്ള കർമ്മലീട്ട മഠത്തിൽ ചേർന്നു. പക്ഷേ വിവിധ രോഗങ്ങളാൽ അവൾ സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അവിടുത്തെ കന്യാസ്ത്രീമാർ റോസയെ തിരിച്ചയക്കണമെന്ന് തീരുമാനിച്ചു. പക്ഷേ തിരുക്കുടുംബത്തിന്റെ ദർശനം വരി അവൾക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചു. അങ്ങനെ റോസ ശിരോവസ്ത്രം സ്വീകരിച്ചു. മാത്രമല്ല റോസ എന്ന പേര് മാറ്റിയിട്ട് ഈശോയുടെ തിരുഹൃദയത്തിന്റെ സിസ്റ്റർ എവപ്രാസിയ എന്നൊരു പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. 1897 ജനുവരി 10 തീയതി റോസ കർമ്മലിത്ത സഭാവസ്ത്രം സ്വീകരിച്ചു. പക്ഷേ വിവിധ രോഗങ്ങളാൽ അവൾ സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. അമ്മയ്ക്ക് ചെറിയ സഹായം ചെയ്തു കൊടുക്കുമ്പോഴും ഇങ്ങനെ നന്ദി പറയുമായിരുന്നു. മരിച്ചാലും മറക്കില്ലാട്ടോ. എപ്പോഴും ജപമാല എഴുതി നടക്കുന്ന അമ്മയെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നായിരുന്നു ജനങ്ങൾ വിളിച്ചിരുന്നത്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥനകൾ സമർപ്പിക്കുമായിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരം ചെലവഴിച്ചതിനാൽ സഞ്ചരിക്കുന്ന സക്രാരി എന്നൊരു വിളിപ്പേരും എവപ്രാസിയമ്മയ്ക്കുണ്ട്. 1952 ഓഗസ്റ്റ് 29 തീയതി അമ്മ സ്വർഗത്തിലേക്ക് യാത്രയായി. മാത്രമല്ല അമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. നമുക്കും എവപ്രാസിയമ്മയോട് പ്രാർത്ഥിക്കാം. എവപ്രാസിയമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.